ചെല്ലാനത്തെ അവസ്ഥ അവിടെ കടലാക്രമണം തടയാൻ കടൽഭിത്തി ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. താൽക്കാലികമായി ജിയോ ബാഗുകൾ ഇന്ന് സ്ഥാപിക്കുന്നതിനുള്ള പണികൾ തുടങ്ങാൻ പോകുന്നു. ചെല്ലാനം തീരസംരക്ഷണ സമിതി ജില്ലാ കളക്ടറുമായി ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. വിവരങ്ങളുമായി ചെല്ലാനത്ത് നിന്ന് കെ വി സന്തോഷ് കുമാർ ചേരുന്നു. സന്തോഷ് കുമാർ, ഇന്നലെ കളക്ടർ അവിടെ എത്തിയപ്പോഴടക്കം ചെല്ലാനംകാരുടെ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ജിയോ ബാഗുകൾ സ്ഥാപിക്കാനുള്ള നടപടിയിലേക്ക് കടന്നോ ഇപ്പോൾ? സുജയ, ജിയോ ബാഗുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ ഏതാണ്ട് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ പ്രത്യേകം ഇതിനുവേണ്ടി തൊഴിലാളികളെ എത്തിച്ച് ജിയോ ബാഗുകളിൽ ഇവിടുത്തെ തീരത്തുള്ള മണൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജിയോ ബാഗുകളിൽ മണൽ നിറച്ച് ഇവിടെ കടൽ ഭിത്തി പോലെ അടുക്കി ഒരു താൽക്കാലിക പരിഹാരം കണ്ടെത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് പ്രധാനമായും ചെയ്യുന്നത് ചെല്ലാനം, വേളാങ്കണ്ണി പള്ളി, അതുപോലെ തന്നെ ബസാർ ഏരിയ, കമ്പനിപ്പടി എന്നിവിടങ്ങളിലാണ്. ബസാർ ഏരിയയിലും കമ്പനിപ്പടിയിലും ഏതാണ്ട് 200 മീറ്റർ നീളത്തിലായിരിക്കും ഈ ജിയോ ബാഗുകൾ ഉപയോഗിച്ചുള്ള താൽക്കാലിക കടൽ ഭിത്തി നിർമ്മിക്കുക. അതുപോലെ വേളാങ്കണ്ണി പള്ളിയുടെ സമയത്ത് 180 മീറ്റർ നീളത്തിലും ഈ ജിയോ ബാഗുകൾ ഉപയോഗിച്ച് കടൽ ഭിത്തി നിർമ്മിക്കും. ഇതൊരു താൽക്കാലിക പരിഹാരം മാത്രമാണ്. ഈ ഒരു സീസണിലേക്ക് മാത്രമുള്ള പരിഹാരം മാത്രമാണെന്നാണ് ഇന്നലെ കളക്ടറും പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇതിന് ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ജിയോ ട്യൂബുകൾ ഉപയോഗിച്ചുള്ള കടൽ ഭിത്തിയോ അല്ലെങ്കിൽ കരിങ്കല്ലുകളുള്ള കടൽ ഭിത്തിയോ ആണ് ശാശ്വത പരിഹാരമായിട്ടുള്ളത്. ഇത് ജിയോ ട്യൂബുകൾ ഉപയോഗിച്ച് കടൽ ഭിത്തി നിർമ്മിക്കാൻ തുടങ്ങിയെങ്കിലും ചില മണ്ണ് ലഭിക്കാതെ വന്നതിനെ തുടർന്ന് ഇത് മുടങ്ങിപ്പോയിരുന്നു. എന്തായാലും ഈ ഒരു മഴക്കാലത്തിന് ശേഷം അത് പൂർണ്ണമായും പഴയ രീതിയിൽ തന്നെ നിർമ്മിക്കും എന്നുള്ളതാണ് കളക്ടർ ഇന്നലെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെയും കളക്ടർ ഈ സ്ഥലത്ത് സന്ദർശനം നടത്തിയിരുന്നു. പ്രതിഷേധം ഉണ്ടായതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു തീരുമാനം, ഒരു അടിയന്തര തീരുമാനമുണ്ടായത്. അതുപോലെ ജനകീയ സംരക്ഷണ സമിതിയുടെ കൂടി നേതൃത്വത്തിലായിരിക്കും ഈ പണികൾ ഇന്ന് പൂർത്തിയായി. എന്തായാലും 4 ദിവസത്തിനുള്ളിൽ ഈ പണികൾ പൂർത്തിയാക്കുമെന്നാണ് ഇന്നലെ ജില്ലാ കളക്ടർ ഉറപ്പ് നൽകിയിരിക്കുന്നത്.